ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെജിറ്റബിൾ ഡിഷാണ് ഉണ്ടാക്കുന്നത്. ചൗചൗ എന്ന വെജിറ്റബിൾ ഉപയോഗിച്ചുള്ള നല്ലൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണിത്. നേരത്തെ ഒക്കെ നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ഇവിടെയും ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു വെജിറ്റബിളാണ് ചൗചൗ. അപ്പോൾ ഇത് ഇനി കാണുവാണെങ്കിൽ എല്ലാവരും വാങ്ങിക്കണം, ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ചൗചൗ തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മളധികം യൂസ് ചെയ്യാറില്ല. നോർത്ത് ഇന്ത്യൻസ് എല്ലാം ധാരാളമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വെജിറ്റബിളാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കിയാൽ പരിപ്പിട്ട് വയ്ക്കും, അതുപോലെ തോരനായിട്ടും വയ്ക്കും. പുറത്തുനിന്നും ചെറുതായിട്ട് തൊലി ഇതുപോലെയൊന്ന് കളഞ്ഞെടുക്കണം. വളരെ നേരിയ തൊലിയാണ്. ഏറ്റവും മുകൾ ഭാഗത്തു നിന്ന് ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുത്താൽ മതി. ഇപ്പോൾ ഞാനിത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിളർന്നെടുത്ത് ഉൾഭാഗം നല്ലതുപോലെ നമ്മുടെ മാങ്ങയുടെയൊക്കെ ഉള്ളിലെ പോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. തോരൻ വയ്ക്കാനായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇപ്പോൾ ഒരു ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ മുഴുവനും അരിഞ്ഞെടുക്കണം. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. താളിക്കാനായിട്ട് കടുക്, ഉള്ളി, മുളക്, കറിവേപ്പില, ഇത്രയും നല്ലവണ്ണം മുരിഞ്ഞു കഴിയുമ്പോൾ അതിലേക്ക് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഒരു സവാള ചെറുതായിട്ട് നുറുക്കിയെടുത്തതും കൂടി ഇട്ട് വഴറ്റാം. അത് നല്ലവണ്ണം ഒന്ന് വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചൗചൗ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയതിടാം. കുറച്ച് തേങ്ങ ഇടാവുള്ളൂ. ഒരുപാട് ഇട്ടാൽ തേങ്ങയുടെ ടേസ്റ്റ് ആയിപ്പോൾ. നമുക്ക് ചൗചൗവിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ടാൽ മതി. എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാകുന്ന ഒരു തോരനാണിത്. ഇനി ഇതുപോലെ തുറന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി നമ്മുടെ ചൗചൗ തോരൻ റെഡി ആയിട്ടുണ്ട്. വെള്ളം ഒട്ടും ഒഴിക്കരുത്. ഒരുപാട് വാട്ടർ കണ്ടൻ്റ് ഉള്ള ഒരു വെജിറ്റബിളാണിത്. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.